അതെ ഡോക്ടറെ ഡോക്ടറെ ആ പതിനഞ്ചാം വാർഡിലെ രോഗി എത്ര പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഏതാ പതിനഞ്ചാം വാർഡിലെ രോഗി? പൊന്നു പൊട്ടി സിസ്റ്ററെ, അതൊരു ബംഗാളിയല്ലേ, അവന്റെ ചെവിയിൽ 24 മണിക്കൂറും ആ പച്ച ഇയർഫോൺ ഉണ്ടാവും, അതെടുത്ത് മാറ്റിയിട്ട് പറ അപ്പൊ കേക്കും. അങ്ങനെ കേക്കുന്നില്ല എന്നല്ല, പിന്നെ പറഞ്ഞിട്ടും വെള്ളം കുടിക്കുന്നില്ല. വെള്ളം കുടിക്കുന്നില്ല? വെള്ളം ഒട്ടും കുടിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ കുറച്ച് ഉപ്പ് വാരി അവന്റെ വായിലേക്ക് ഇട്, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്നാണല്ലോ. അങ്ങനെ വിട്ടാ കൊള്ളൂല്ലേ. എന്തൊക്കെ ഉണ്ടെങ്കിൽ ജീവിച്ചു പോകാം. നമസ്കാരം, ഇരിക്കിരിക്കെ. ഏതായാലും ഭാര്യയും ഭർത്താവും ഒന്നിച്ച് വരുന്ന കാണുമ്പോ തന്നെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഇവിടെ പലരും വരുമ്പോ ഒന്നില്ലെങ്കിൽ ഭാര്യ വരും അല്ലെങ്കിൽ ഭർത്താവ് വരും. ഞങ്ങൾ അങ്ങനെ വളരെ സ്വരമായിട്ടൊക്കെ ജീവിക്കുന്ന ഒരു ഫാമിലിയാ. അതെ അതെ, ഞങ്ങൾ ഡോക്ടറെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. കണ്ടിട്ട് എന്തായി? തരക്കേടില്ല, കുഴപ്പമില്ല. നമ്മള് വന്ന കാര്യം പറ, നീ പറയടി, നീ പറയാന്ന് പറഞ്ഞല്ലോ. പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഏട്ടൻ പറ. സുഷു നീ പറ. ഏട്ടൻ പറ. എടി നീ പറയാന്ന്, ഇതൊക്കെ നീ പറയുന്ന നല്ലതന്നെ. എന്താന്ന് വെച്ചാ പറഞ്ഞോളൂ. അതെ, ഇത് തല്ലു പിടിക്കാനുള്ള സ്ഥലമല്ല. ഞാൻ ഡോക്ടറല്ലേ, നിങ്ങൾ എന്നെ കാണാൻ വന്നതല്ലേ. ആ ചെയർ എടുത്ത് ഇരിക്കോ. നമ്മള് പറയാന്ന് പറഞ്ഞു വന്നിട്ടേ. കുഴപ്പമില്ല, ഇരിക്കേ. എന്ത് അസുഖമായി? പനി. ഇതൊക്കെ വിട്ടു മാറാത്ത തലവേദന കുഷ്ഠം. ഇങ്ങനക്ക് നടുവേദനയുണ്ട്, ചുഴലിയുണ്ട്, ചിക്കൻ ബോക്സ്, നിനക്ക് ചെറുക്ക്. അയ്യോ, നിങ്ങൾ എന്റെ സൗന്ദര്യം കടത്താൻ വേണ്ടിയാണോ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഒരു കാര്യം ചെയ്യ്, നിങ്ങള് ഒരു മെഡിക്കൽ ഷോപ്പ് തുടങ്ങ്. എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുമല്ലോ തലവേദന പനിന്നൊക്കെ, അപ്പൊ ഓരോരോ ഗുളികകൾ ഇങ്ങനെ എടുത്ത് തിന്ന. ഇനി അത് വേണ്ട എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ടാൻ അങ്ങോട്ട് ദാനമായിട്ട് കൊടുക്ക്. ആ പുണ്യമെങ്കിലും കിട്ടട്ടെ. അങ്ങനെ ചെയ്യട്ടെ. അതെ, ബില്ല് ഇവിടെ അടച്ചാ മതിയല്ലേ. ബില്ല് ഇവിടെ അടക്കണം. എന്ത് ബില്ല്? അല്ല, ഇതൊക്കെ മേടിക്കണേ. നിങ്ങളിപ്പോ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അല്ല, വന്നത് പറഞ്ഞ ഞാനേ, ഞാനേ ദുബായിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ദുബായിലാണോ? ദുബായിൽ ബദാ. അവിടെ എന്താ ചെയ്യണേ? അവിടെ ഞാൻ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ എനിക്ക് 50,000 രൂപ കിട്ടും. രാവിലെ എന്ത് ഭക്ഷണം കഴിക്കണേ? രാവിലെ അവിടുത്തെ ഭക്ഷണത്തെ കാര്യങ്ങൾ അറിയാതെ ഇൻട്രസ്റ്റ് ആണ് ഡോക്ടറെ. ഞാൻ പറഞ്ഞു പറയാം, രാവിലെ ഉണ്ടല്ലോ നമ്മ എന്തായാലും 50,000 രൂപ കിട്ടുന്ന ആളല്ലേ. അവൻ രാവിലെ തന്നെ നല്ല 1 തരം ബർഗറും പിസ്തയും കഴിക്കാം എന്ന് പറഞ്ഞ് വീടിന്റെ പുറത്തേക്ക് ഇറങ്ങും. ഈ അറബിയുടെ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങും. അപ്പൊ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ഈന്തപ്പഴം, ഈന്തപ്പന കൊലച്ച് വഴുത്ത് കിടക്കുക. ഈന്തപ്പന കൊലച്ച് വഴുത്ത് കിടക്കുക. അപ്പൊ ഞാൻ ആലോചിക്കട്ടോ, ഈ ബർഗറും ഈ പിസ്തയൊക്കെ നാട്ടിൽ കിട്ടും, പക്ഷെ നമ്മുടെ നാട്ടിൽ ഈ ഈന്തപ്പന ഇങ്ങനെ പഴുത്ത് കിടക്കത്തില്ല. അപ്പൊ ഞാൻ നേരെ ഈന്തപ്പഴം വലിഞ്ഞു കയറിയിട്ട് ആ ഈന്തപ്പഴം പറിച്ച് കുറച്ച് പച്ചവെള്ളം കഴിച്ച് അങ്ങ് കഴിക്കും. ഉച്ചക്ക് എന്തായാലും നമുക്ക് കുഴിമന്തി അല്ലെങ്കിൽ ഇത് കഴിക്കും എന്ന് പറഞ്ഞാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പൊ അതേ പുറത്തേക്ക് ഇറങ്ങുമ്പോ വീണ്ടും നിൽക്കുന്നു ഈന്തപ്പന, നല്ല വഴുത്തേക്ക് ഈന്തപ്പഴങ്ങൾ തൂങ്ങി കിടക്കുന്ന പന. അപ്പൊ നമ്മ ചിന്തിക്കും, ഈ ദം ബിരിയാണിയും മറ്റേ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടും, ഈന്തപ്പന നാട്ടിലില്ല, പഴുത്ത് കിടക്കണ ഈന്തപ്പഴം ഇല്ല, ഞാൻ അതേ വലിഞ്ഞു കയറും, ഈന്തപ്പഴം പറിക്കും, കുറച്ച് വെള്ളം കുടിക്കും, അത്ര. രാത്രി അത് നമ്മള് മലയാളികൾ എന്ന് പറയുന്നത് രാത്രി നാടൻ ഭക്ഷണം കഴിക്കണം. കേരളീയരണത്ത് നല്ല ഉഗ്രം കടയുണ്ട്, അത് ഈ കേരളം നല്ല അടിപൊളി നാടൻ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുമ്പോ ഏ പിന്നെ നിൽക്കണം ഈ പണ്ടാരം.
ഈന്തപ്പഴം അല്ല അല്ല ലൈറ്റ് പക്ക ചെയ്തല്ല ഈന്തപ്പഴം അങ്ങനെ തൂങ്ങി കിടക്കുക. അപ്പൊ നമ്മ ആലോചിക്കും ഈ നാട്ടിൽ ചെന്നാണെങ്കിൽ ഈ നാടൻ ഭക്ഷണം കഴിക്കാല്ല, ഞാൻ അതിൽ പിന്നെ വലിച്ചു കയറിയിട്ട് ഈന്തപ്പഴം മറിച്ച് കുറച്ച് വച്ചവെള്ളം കുടിച്ച് കിടന്നു. ചുരുക്കത്തിൽ അവിടെ ഈന്തപ്പനെ ഇല്ലായിരുന്നെങ്കിൽ വെറുതെ പച്ചവെള്ളം കുടിച്ച് എന്നേ ചത്തുപോയേനെ. അല്ല ഈ ഈന്തപ്പഴം പറിക്കലല്ലാതെ വേറെന്തെങ്കിലും ജോലി ഉണ്ടോ? ചെറിയ സൈഡ് പണിയുണ്ട്. നമ്മുടെ അവിടെ ഒരു അറബിയുടെ ഒരു ഡ്രൈവറെ. അപ്പൊ ഗൾഫ് മുഴുവൻ കാണുമല്ലോ. പിന്നെന്താ, അറബിന്റെ വീട് മുറ്റം ബാത്റൂം, അറബിന്റെ വീട് മുറ്റം ബാത്റൂം, അടിപൊളി മുഴുവൻ കണ്ടത്. മുഴുവൻ കാണാൻ പറ്റില്ല. അറബിയുടെ വീടും പുതുട്ടും കാർപോർച്ചി ഇങ്ങനെ. അതെന്താ ഒരു ഡ്രൈവർ? അല്ല ഈ അറബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലിന് പോളിയോ പിടിച്ച അറബിയായിരുന്നു. അപ്പൊ ഇയാളെ തള്ളിക്കൊണ്ടിരിക്കുന്ന വാഹനം അറബിന്റെ ഡ്രൈവർ മുറ്റം ബാത്റൂം ഇങ്ങനെ റൗണ്ട് ഇങ്ങനെ തള്ളി നടക്കും. അതാണ് ഡ്രൈവർ. അയ്യോ പറ പറ. അല്ല എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നെന്തിനാ? അതെ ഞങ്ങൾക്ക് ഒരു കുഞ്ഞിക്കാല് കാണണം. 8 വർഷമായി ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് കുട്ടികളില്ല. 8 വർഷമായോ കല്യാണം കഴിഞ്ഞു? സുഹൃത്തുക്കളോട് പലരോടും പറഞ്ഞാടാ എനിക്ക് 8 വർഷമായിട്ട് കുട്ടികളില്ലാന്ന് പറഞ്ഞു. പറഞ്ഞു ഡോക്ടറെ പോയി കാണാം, ഡോക്ടറെ പോയി കാണാന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ പോയി കണ്ട് കുട്ടികളെ ഉണ്ടാക്കാനുള്ള പരിപാടി. പുറത്തിറങ്ങി നടക്കാൻ വയ്യ, നാട്ടുകാരെ കൊണ്ടാ ശല്യം. കുട്ടികളില്ലേ, കുട്ടികളില്ലേ, കേൾക്കാൻ പറ്റൂല. ആണല്ലേ? അല്ല ഇപ്പൊ നിങ്ങള് ദുബായ് പോയിട്ട് എത്ര നാളായി? ദുബായ് പോയിട്ട് 8 കൊല്ലം. കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ ഏട്ടൻ അങ്ങ് വന്നത്. ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടി അന്ന് 6 മണിക്ക്. അല്ല നിങ്ങൾ എന്നെ ആകെ ഇങ്ങനെ കൺഫ്യൂഷൻ ആക്കരുത്. നിർത്തി നിർത്തി പറ. കല്യാണം അന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് പന്തലില് വെച്ച് എന്റെ ഏട്ടൻ അങ്ങ് ദുബായിക്ക് പോയി. എന്നിട്ട് പിന്നെ എപ്പഴാ തിരിച്ചു തന്നെ? ഇന്ന് രാവിലെ എത്തി. നേരിട്ട് ഡോക്ടറെ കാണാൻ വിചാരിച്ചു. വീട്ടിലേക്ക് പോലും വന്നില്ല. അതായത് എനിക്കറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കാൻ. നിങ്ങളിപ്പോ ഇവിടെ വന്നിരുന്ന് ഈ കഥയൊക്കെ പറഞ്ഞല്ലോ. ഇത്രയും സമയമെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കഥ പറയായിരുന്നല്ലോ. ഇല്ലേ ഈ സമയം വെറുതെ കളയണായിരുന്നോ? നേഴ്സേ ആ ചൂരലിങ് കൊണ്ടുവന്നേ, വേഗം കൊണ്ടുവാ. അതെ അതെ ഇത് നല്ല മരുന്നാ. അതായത് എന്നാ നിങ്ങള് ഗൾഫിൽ പോയതെന്നാ? 8 വർഷങ്ങൾക്ക് മുമ്പ്. കല്യാണം കഴിഞ്ഞെന്നാ? 8 വർഷമായി. അതേ ദിവസം അല്ലേ? എന്നിട്ട് ഭാര്യയോട് 1 മണിക്കൂറെങ്കിലും നിങ്ങൾ ഇതുപോലെ നേരിട്ട് സംസാരിച്ചോ? ഇന്ന് വന്നേ ഉള്ളൂ. ഇന്നല്ലേ വന്നത്? അപ്പൊ തന്നെ എന്റെ ചെവി തിന്നാൻ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് എന്തിനാ? വീട്ടിൽ പോയിരുന്ന ഇതിനോട് എന്തെങ്കിലും വർത്തമാനം പറയായിരുന്നല്ലോ. അതിനൊന്നും സമയമില്ലേ? അതിനൊന്നും സമയമില്ലേ?